ഇന്നത്തെ കാലത്ത് ഒരു പെണ്ണ് സെറ്റാവാനല്ല പാട്. സെറ്റായി കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. ആർക്കെങ്കിലും പറഞ്ഞ അറിയണതൊക്കെ. അമ്മ കാലം നേരെ വെച്ചമ്മേ മോൻ കടുക്കട്ടെ. വയ്യ, ക്ഷീണിച്ചു. നാളെ ഇനി അവൾക്ക് ഷോപ്പിങ്ങിന് പോണം. ഞാൻ എവിടെ നിർത്തി ഷോപ്പിങ്ങിന് കൊണ്ടുപോകാനാണ് ഈശ്വര. അച്ഛനെ പറ്റിക്കാം. അച്ഛൻ എന്നെ ശരണം. നാളെ ഇനി ഷോപ്പിങ്, ജ്യൂസ്, ഐസ്ക്രീം, ബസ് ടിക്കറ്റ് എല്ലാം കൂടി നല്ലൊരു സ്പൈസി ആകുമല്ലോ. മിക്കയും കൂടി വന്നാൽ ഞങ്ങൾ രണ്ടാളും കൂടി എങ്ങനെ അവിടെ കിടക്കും? അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കേണ്ടി വരും. എന്താണ്ട് ഇപ്പൊ ഇത്ര സ്ഥലത്ത് എങ്ങനെ ഞങ്ങൾ കിടക്കുക? തോന്നറി വയ്യ നിനക്ക്. എപ്പോ ഉറങ്ങി വെച്ച് കണ്ണു തുറന്ന് നോക്കിയാലും മുമ്പിൽ വന്ന് നിൽക്കണ്ടാവും അവള്. അല്ലെങ്കിൽ ഞാൻ അറിയാണ്ട് ചോദിക്കുന്നു, എനിക്കത്ര പണിയൊന്നുമില്ലേ? ഡേഡി വെറുതെ ഇക്കിളിയാക്കാൻ നിൽക്കണ്ടോ? എനിക്ക് നല്ല ദേഷ്യം വരും. വെറുതെ ഉറങ്ങാൻ എന്റെ താടി തട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വൈകി തുടങ്ങിയ അവളി. ചക്കക്കുരുവ് താനും ചുറ്റും പേര് കെട്ടാനും എനിക്കത് നിർത്താനായില്ലേടി. നീ എന്തൊക്കെ തലകുത്തി നിന്നെ പശുപിഷു. ഒരു കാര്യമില്ല, എന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും വരും നീ വിചാരിച്ചേ വേണ്ട. കൊണ്ടുവാ, ഷൂമേട്ട് കൊണ്ടുവാ. ഒരു കാര്യമില്ല, എന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും വരില്ല മോളെ. ദീദി എന്റെ മധുര കൊണ്ടുപോകല്ലേ. അമ്മ എന്ന് കുടുംബശ്രീക്ക് പോണല്ലേ? മിക്കിന്റെ വീട്ടിന്റെ അടുത്ത് വന്നിട്ട് കിട്ടും. പോകുമ്പോ മോനെയും കൊണ്ടുപോകാമേ. മോൻ കൊടുത്തക്കൊടുന്ന് കാണിക്കില്ല. ശരി, ഒരു ഭാഗത്ത് തിരിച്ച അമ്മ കുടുംബശ്രീക്ക് പോകുമ്പോ എങ്ങനെയെങ്കിലും പിന്നാലെ കൊണ്ടും വൃത്തിയായിട്ടൊക്കെ പോവാ. പോണ വഴിക്ക് മിക്കിനൊന്ന് കാണുകയും ചെയ്യാം. അവളുടെ ഡാഡി മമ്മിനൊന്ന് ഇംപ്രസ് ചെയ്യുകയും ചെയ്യാം. ചിഞ്ചപ്പ നീ കലക്കും.